വിസിഡോൺ ട്രാവലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ആഴ്ചയിലെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ കുറച്ച് ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടു, അവരോട് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുകയാണ്. ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇൻ കേസ് നാളെ മരിച്ചു പോവുകയാണ്, ആ സമയത്ത് നിങ്ങൾക്ക് ഇന്ന് ദിവസം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. നമ്മൾ അഡ്വാൻസ് ആയിട്ട് പറയുമ്പോൾ നാളെ മരിക്കാമെന്ന് നിങ്ങൾ അറിഞ്ഞു, ആ ഒരു സിറ്റുവേഷനാണ് നമ്മൾ പറയുന്നത്. വീട്ടുകാരും നാട്ടുകാരെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യും, അത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും, ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ചോദിച്ചത്. അവരുടെ നമ്മൾ രസകരമായിട്ടുള്ള ആൻസേഴ്സ് നിങ്ങൾക്ക് കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കഴിയും. എപ്പിസോഡിൽ ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം ഇതാണ്, നാളെ നിങ്ങൾ മരിക്കുമെന്ന് നിങ്ങൾ അറിയാം, അപ്പോൾ നിങ്ങൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യമാണ് അങ്ങനെ നമുക്ക് ചിന്തിച്ച് ചെയ്യാൻ പറ്റുമോ? മരിക്കാൻ പോകുന്ന ആദ്യം നമ്മൾ വിചാരിക്കുന്നത് ടെൻഷൻ അടിച്ചിരിക്കും, പിന്നെ നമുക്ക് മനസ്സിൽ എനിക്ക് ഇതുകൂടെ ചെയ്ത് തീർക്കണം എന്ന് തോന്നിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ചെയ്യാത്ത എന്തെങ്കിലും കാര്യം, അയ്യോ ഇതുകൂടെ ചെയ്ത് തീർത്തെങ്കിൽ ഇനി മനസ്സമാധാനം കിട്ടൂ എന്നുള്ള നല്ലൊരു ജോലി വാങ്ങിച്ച് നല്ലൊരു ലെവലെത്തണം. അത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു കാര്യം. നല്ലൊരു ഫുഡ് മനസ്സ് നിറച്ച് വയറ് നിറച്ച് കഴിക്കണം. ഏതാണ് ആ ഫുഡ്? എന്തുവാ? ചിക്കൻ ബിരിയാണി. ചിക്കൻ ബിരിയാണി, ഓക്കെ, അതാണ് ഒരു ആഗ്രഹം. ഓക്കെ, നല്ലൊരു ആൻസറാണ്. ചേട്ടൻ നാളെ മരിക്കാൻ പോവുകയാണ്, അങ്ങനെ ഒരു വിവരം അറിഞ്ഞു ചേട്ടന്. ആ സമയത്ത് ചേട്ടന് ഇന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യം ഒന്ന് പറയാം. ആദ്യം എന്റെ വീട്ടിൽ ചെന്ന് എന്റെ കൊച്ചിനെയും പെൺപിള്ളേനെയും അച്ഛനെ വരുന്ന, അത് കഴിഞ്ഞ് പിന്നെ ടെൻഷനല്ലേ എന്റെ കുഞ്ഞ് കൊച്ച, അപ്പൊ അതിന് എന്ത് ചെയ്യും, എന്താക്കി എടുക്കും എന്നുള്ളത്. അത് ടെൻഷൻ മാത്രമേ ആവുന്നുള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല നമുക്ക്. അത് നമ്മൾ എന്ത് ചെയ്യും കഴിഞ്ഞാൽ പെട്ടെന്ന് പറയാൻ പറ്റണില്ല. അതാണ് അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യനാണ് ഞാൻ ചോദിക്കുന്നത്, എന്ത് ചെയ്യാൻ പറ്റും. അപ്പൊ ചേട്ടനത് കിട്ടുന്നില്ല. ഓക്കെ, നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം. നമുക്ക് പുതിയൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരാളെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. എന്താ പേര്? എന്റെ വിഷ്ണു. വിഷ്ണു എന്നാണ് പേര്. അപ്പൊ വിഷ്ണു, നമുക്ക് നാളെ നിങ്ങൾ മരിക്കുവാന്ന് നിങ്ങൾ അറിയുക. സപ്പോസ് ഇൻ കേസ് എക്സാമ്പിൾ, ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു 24 hours, ഇന്നത്തെ ഒരു ദിവസം ഫുള്ളുണ്ട്, രാവിലെ മുതൽ വൈകുന്നേരം രാത്രി വരെ ഉണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര കാര്യമുണ്ടാവും? നിങ്ങളുടെ വീടും വീട്ടുകാരും നാട്ടുകാരും എല്ലാം നിങ്ങളുടെ നാട്ടുണ്ട്, അല്ല നീ നാട്ടിലാണ് വീട്ടിലാണ്, അപ്പം നിനക്ക് ചെയ്യാൻ പറ്റുന്ന അവിടെ നിന്ന് പോകാൻ ചെയ്യാൻ പറ്റുന്ന കാര്യം. ഒരു നല്ലൊരു നിലയിലാണ്. നല്ല നിലയിലാണ്, കുഴപ്പമില്ലാത്ത സെറ്റിലാണ്. സെറ്റിലാണ്, ഓക്കെ. ഇല്ലാണെങ്കിൽ കഞ്ചാവെന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, വലിച്ചാ കൊള്ളാം എന്നൊരു താല്പര്യമാണ്. വലിച്ചാ കൊള്ളാം താല്പര്യം. ആരും ഞാനിത് പ്രൊമോട്ട് ചെയ്യുന്നില്ല, എങ്കിലും അതായത് തന്നെ ആഗ്രഹമാണ് ഈ പറയുന്നത്. ആ പിന്നെ കൈ കണ്ടാ തരാം, അതൊക്കെ നമുക്ക് പിന്നെ സെറ്റാക്കാം. നമുക്ക് അച്ഛൻ ഇത് പറ. പിന്നെ അന്നൊരു ദിവസം അച്ഛൻ്റെ അമ്മയുടെ കൂടെ നിന്ന് ആഹാരം കഴിക്കും. ഇതുവരെ അപ്പം കഴിച്ചിട്ടില്ല? കഴിച്ചിട്ടില്ല. ഓക്കെ. പിന്നെ ഈ ആത്മാവ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെങ്കിൽ വീട്ടിലൊക്കെ തന്നെ ചുറ്റിക്കറിയ നടക്കാൻ ഒരു ആഗ്രഹമുണ്ട്. അത് ആഫ്റ്റർ അല്ലേ, അത് മരിക്കുമല്ലോ. മരിക്കുന്നതിന് മുമ്പ് ചെയ്യാൻ പറ്റുന്ന ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതാണ് ക്വസ്റ്റ്യൻ. ഞാൻ സ്നേഹിച്ച പെണ്ണിന്റെ ആങ്ങളൊക്കെ ഒരു അടി കൊടുത്താൽ കൊള്ളാം. അത് വളരെ നല്ല തീരുമാനമാണ്. ഇത് ഇതിന്റെ അതെ ഒരു അടി കൊടുത്താൽ കൊള്ളാം. അപ്പൊ സ്റ്റാറ്റു ഒന്ന് കാണിച്ചു കൊടുത്താൽ. കാത്തു എന്നാണ് എഴുതിയിരിക്കുന്നത്, കാത്തു. അപ്പോ പുള്ളിയുടെ ആങ്ങളൊക്കെ ഇത്ര രണ്ടാം ഇരട്ടകളാണ്. ഏതവനെ അടിച്ചതെന്ന് ഏതവനെ അടിച്ചതെന്ന് എനിക്കൊരു ഓർമ്മയില്ല. കാര്യം ഇരട്ടകളാണ്, അടിക്കുവാണെങ്കിൽ രണ്ടിനെട്ട് നമുക്ക് കൊടുക്കാം. അതെ, അപ്പം പറയാം, സൂക്ഷിച്ചോണം. അവരെ രണ്ടുപേരും സ്ഥലം എവിടെയാണ്? പൈപ്പാണ്. പൈപ്പാണ്. ഓക്കെ, അവരെയൊക്കെ ഉണ്ട്. അവസാനമായിട്ടൊന്ന് പറയണമായിരുന്നു തങ്ങളെ സ്നേഹിച്ചതായിരുന്നു. പിന്നെ ഓക്കെ, താങ്ക് യു. അടുത്താളെ പരിചയപ്പെടാം, അദ്ദേഹത്തിൻ്റെ പേര് ആൾഡി. അപ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, അപ്പം കറക്റ്റായിട്ട് മറുപടി പറയാം. മനസ്സിൽ തോന്നുന്നു, അപ്പോൾ താങ്കൾ നാളെ മരിക്കാൻ പോകും, അപ്പം
താങ്കളുടെ വീട്ടുകാരെല്ലാം താങ്കളുടെ കൂടെ തന്നെയാണ്. അപ്പൊ നാളെ മരിക്കാൻ പോകുന്ന അറിഞ്ഞിട്ട് ഇന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്തൊക്കെയായിരിക്കും? അതെന്തൊക്കെ അന്മാരായിരിക്കും ചെയ്യുന്നത്? ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അന്മാർ എന്തൊക്കെയാണ്? പറ്റുന്ന രീതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ അതോ ചോദിക്കുന്ന എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല ഒരു ദിവസം നമുക്ക് കിട്ടുകയാണ്. ഒരാളിപ്പോ ഫുഡിൻ്റെ വിഷമിച്ചിരിക്കുന്നത് നമ്മുടെ ഫുഡ് നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കും. പിന്നെ ക്യാഷിനുള്ള ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞ് സഹായിക്കും. പിന്നെ ആരെയും വിഷമിച്ചിരുന്നു കഴിഞ്ഞാൽ എന്താണ് വിഷമം എന്നുണ്ട് അവരോട് ചോദിക്കാറുണ്ട്. ഇതൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ. അവരെല്ലാം ഇങ്ങനെ കൂടെയുണ്ട്. അമ്മേനെ നല്ല രീതിയിൽ സേഫ് ആക്കിയിട്ട് ചാവണമെന്നുണ്ടായിരുന്നു. ഓക്കെ. ആ സേഫ് ആക്കാൻ എന്താണ് താങ്കൾ ആ സമയത്ത് നിലപാട് സ്വീകരിക്കുക? ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ചേട്ടൻപുള്ളി എടുക്കുന്നുണ്ട്. ഓക്കെ. അവൻ്റെ അടുത്ത് മാറ്റിയതാണ്. ഓക്കെ. അതുകഴിഞ്ഞപ്പോൾ സേഫ് ആയിട്ട് നമുക്ക് തോന്നും. തോന്നും. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ തോന്നുന്നുണ്ടോ? പിന്നെ വലിയപ്പനെയും വലിയമ്മേനെയും മിസ് ചെയ്യുന്നുള്ളൊരു ഇതുണ്ട്. അത് അവർക്ക് എന്ത് നൽകാൻ പറ്റുമെന്ന് അവർക്ക് ഏറ്റവും ഹാപ്പി ആവുന്ന സാധനം അവരോട് ചോദിച്ചിട്ട് നൽകുന്നു. അതോ ചോദിച്ചിട്ട് അവർക്ക് ഏറ്റവും ഹാപ്പി ആവുന്ന എന്താണോ അത് ചോദിച്ചിട്ട് അവർക്ക് നൽകണം. ഓക്കെ. അത് വീട്ടുകാർക്കുള്ള ഓക്കെ. നമുക്ക് മറ്റ് പുറത്തേക്കുള്ള നോക്കിക്കഴിഞ്ഞാൽ താങ്കളുടെ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും അതുണ്ട്. പാവപ്പെട്ട പിള്ളേർക്ക് എൻ്റെ ചെലവിൽ പഠിക്കാനുള്ളൊരു അവസരം നേടിയെടുക്കുന്നുണ്ട്. ഉണ്ടായിരുന്നു. സാമ്പത്തികമായിട്ട് എന്നെ പറ്റുന്ന പറ്റുന്ന പോലെ ചെയ്യാം. അത്രേ ഉള്ളൂ. സേവന പ്രവർത്തനം എനിക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം എല്ലാ കാര്യങ്ങളും അത് ചെയ്യാൻ പറ്റി. താങ്കളുടെ സാമ്പത്തികമായിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുണ്ട്. അപ്പൊ എന്താ താങ്കൾ എന്തായാലും ചെയ്യുക? ആദ്യം അച്ഛനെ അമ്മേനും സേഫ് ആക്കാൻ നോക്കുക. അവര് വീട്ടുകാര് നോക്കും. താങ്കൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ കാര്യങ്ങൾ? ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പൈസ ഉപയോഗിച്ച് അവരുടെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് എല്ലാം അവർക്ക് ഇനി നോക്ക. ഒരു ദിവസം സമയമുള്ളൂ. അവർ നോക്കാനായിട്ട് ഇനി നമുക്കൊന്നുമില്ല. ഒന്നെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഡെപ്പോസിറ്റ് ആയിട്ട് കൊടുക്കുക, കൈ കൊടുക്കുകയും ചെയ്യും. ബാക്കിയല്ല വീട്ടിന് പുറത്തേക്ക് എന്ത് ചെയ്യാൻ? ചെറിയ ഡൊണേഷൻ കൊടുക്കും. കൂട്ടുകാരെയൊക്കെ വിളിച്ച് സ്നേഹാന്വേഷണം നടത്തും. അപ്പൊ നമുക്ക് അടുത്തൊരാളെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ ആളിനോട് ചോദിക്കാം. ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കാം. നിങ്ങൾക്ക് ലൈഫിൽ ഒരു ലാസ്റ്റ് ഡേ എന്ന ഇത് കൺസെപ്റ്റ് കിട്ടിയാണ്. അപ്പൊ നിങ്ങൾക്ക് പല ദിവസം അല്ലെങ്കിൽ ഇന്ന് നാളത്തെ നാളെ ഞങ്ങൾ മരിക്കാൻ പോവുകയാണ്. പക്ഷെ ഇന്ന് നിങ്ങൾക്ക് ഒരു 24 hours ഉണ്ട്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എത്ര കാര്യങ്ങളുണ്ടാവും? കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് തീർക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള എത്ര കാര്യമുണ്ട്? വീട്ടിൽ വീട്ടുകാരെ എൻ്റെ വീട്ടുകാരെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ട്. കൂടെ വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ നിങ്ങളുടെ അടുത്തുണ്ട്. ആ സമയത്ത് എന്തായിരിക്കും ചെയ്യാറ്? കാണാത്ത ഒരാളാണോ? കണ്ടിട്ടുണ്ട്. ബന്ധുക്കളുള്ളപ്പോ എന്റെ അടുത്തുണ്ട്. തെറ്റ് ചെയ്ത തെറ്റെല്ലാം എന്തിനാണെങ്കിലും മാപ്പ് ചോദിക്കണം. ആ സമയം അവരോട് എനിക്ക് എത്തേണ്ടി വീട്ടുകാരൻ്റെ അടുത്തുണ്ടല്ലോ. മുടിൻ്റെ അടുത്തുണ്ട്. ആ ആളിനെ കൂടെ ഒന്ന് ലൈഫിൽ അവസാനമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പോയാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണ് അവസാനത്തെ ആളുകൾ അല്ലേ? ചെയ്തിട്ട് അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം അതാണ്. തീർന്നു ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അത് മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, അല്ലെങ്കിൽ ആഗ്രഹിക്കാം. ഓക്കെ. നമുക്ക് അടുത്ത ആളോട് ചോദിക്കാം. ഏറ്റവും വലിയ ആഗ്രഹമാണ് അവസാനം. അങ്ങനല്ല, നമ്മളെന്തായാലും ഒരു 24 hours ഉണ്ട് നിങ്ങളുടെ മുമ്പില്.
ആ സമയത്ത് എന്തായാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഉണ്ടാകും. ആ സമയത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഫ്രണ്ട്സിനെ എല്ലാം ഒന്ന് ഉണ്ട് കാണുന്നുണ്ട്. പിന്നെ അടിച്ചു മരിക്കണം. ബോധം കിടന്ന വരെ ബോധം കിടന്ന മരിക്കും. എനിക്ക് ബോധം ഉണ്ടാവില്ല ഉണ്ടാവരുത്. അതാണ്. ശരി, ഓക്കെ. എന്നാ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ മാതാപിതാക്കൾ എല്ലാവരും ഉണ്ട്. നിങ്ങളുടെ ഫാമിലി വലിയ സെറ്റിൽഡ് ആണ്. ഓക്കെ, ആ സമയത്ത് നിങ്ങൾക്ക് ഇന്ന് ചെയ്യാൻ പറ്റുന്ന എത്ര കാര്യങ്ങളുണ്ടാവും? എൻ്റെ കുറച്ച് ടിക്ടോക്ക് വീഡിയോ ഡ്രാഫ്റ്റ് കിടപ്പുണ്ട്, അതിന് അപ്ലോഡ് ചെയ്ത് കിട്ടണം. അത് അതാണ് ഫസ്റ്റ് പ്രയോജനം. ഓക്കെ, പിന്നെ താങ്കളുടെ അഭിപ്രായം എന്താണ്? എനിക്ക് അവളെ ഒന്ന് കണ്ടാക്കൊള്ളാം. ആരെ? പെണ്ണിനെ. പെണ്ണിനെ. ഓക്കെ, ഫസ്റ്റ് പ്രയോറിറ്റി അത്. താങ്കളുടെ അറിയാം അല്ലേ? വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. നാളെ മരിച്ചാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ചെയ്യാനുണ്ടോ ചോദിച്ചാൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതാണ് ഞാൻ ചോദിക്കുന്നത്. എന്താണ്? ഒരു കാര്യം പറ. എനിക്ക് നമ്മുടെ ഭാര്യ വേറെ സുഹൃത്തുക്കളെയും കൂട്ടുകാരെ എല്ലാം ഒന്ന് ഒരുമിച്ച് ഒരുമിച്ച് കാണുന്നു. ഓക്കെ, അതാണ് ഫസ്റ്റ് പ്രയോജനം. വേറെ എന്തെങ്കിലും ആഗ്രഹം? 24 മണിക്കൂറുണ്ട് ഒരു ദിവസം. ആ 24 മണിക്കൂറിൽ പെണ്ണിനെ മാത്രം കണ്ടാവുന്നു. ഇത്ര നാളായിട്ട് കണ്ടിട്ടില്ലയോ? അതെന്തുകൊണ്ട്? കാണാൻ സമയം കിട്ടിയില്ല. സമയം കിട്ടിയിട്ടില്ല. അത് മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ ഇനിയും നിറവേക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. ഓക്കെ, വേറെ എന്തെങ്കിലും? വേറെ ഒന്നുമില്ല. ടിക്ടോക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യോ, അത്രേ ഉള്ളൂ. ഒന്നുകൂടെ അദ്ദേഹത്തിന് മറ്റൊരു ആൻസർ കൂടെ പറയാനുണ്ട്. എനിക്ക് ശകലം നാടൻ വാറ്റി കഴിച്ചാൽ കൊള്ളാം. ഓക്കെ, പിന്നെ പിന്നെ ലാലേട്ടൻ്റെ കൂടെ ഒരു മൂവി അഭിനയിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ആ ഒരു സീനിലാണെങ്കിലും അഭിനയിക്കണം ഒരാഗ്രഹം ഉണ്ട് അല്ലേ? ഞാനാണ് പറയാനുള്ളത്, വിജയനോട് ഒന്ന് കാണണം, ഒരു സെൽഫി എടുക്കണം. ഓക്കെ, എനിക്ക് എൻ്റെ ലാലേട്ടനെ ഒന്ന് കാണണം. ലാലേട്ടൻ്റെ കൂടെ ഒരു ഫോട്ടോയും കൂടെ എടുക്കണം. എനിക്ക് എൻ്റെ ബോധം പോകുന്നിടം വരെ എനിക്ക് മദ്യം കഴിക്കണം, പിന്നെ തണ്ണീലിയോണയും ഒന്ന് കാണണം, ഒരു ഫോട്ടോ എടുക്കണം, പറ്റുമെങ്കിൽ ഒന്ന് അഭിനയിക്കും ചെയ്യണം. ബോധം പോയി കഴിഞ്ഞാൽ തണ്ണീലിയോണിനെ എങ്ങനെ കാണുന്നത്? ബോധം വരുന്നതിന് മുമ്പേ, ബോധം പോകുന്നതിന് മുമ്പേ. അതൊക്കെ ഇച്ചിരി കടമ്പുള്ള കാര്യങ്ങളാണ്. അപ്പം ബോധം പോകാതെ സൂക്ഷിക്കണ്ടേ? അല്ല, ബോധം പോയിട്ട് കണ്ടിട്ട് വല്ല കാര്യം? ബോധം പോകുന്നതിന് മുമ്പ് കാണാമല്ലോ. തണ്ണീലിയോണെ കണ്ടിട്ട് എന്താണ് താങ്കൾ ആഗ്രഹം? എന്തെങ്കിലും ചോദിക്കാൻ തോന്നുന്നുണ്ടോ തണ്ണീലിയോണോട്? ചോദിക്കാനൊന്നും ഇല്ല തണ്ണീലിയോണോ. അപ്പൊ ചോദിക്കാനൊന്നുമില്ല, എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഒരുപാട് അപ്പൊ അപ്പൊ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് മനസ്സിൽ. തണ്ണീലിയോണിനെ കാണണമെന്നാണ് ഏറ്റവും വലിയൊരു ആഗ്രഹം. ഓക്കെ, എല്ലാം സബലീകരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഓക്കെ ഓക്കെ, താങ്ക് യു. ഓക്കെ, താങ്ക് യു. ഓഹോ, നാളെ മരിക്കുന്ന ഒരു സങ്കല്പം വരും. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം 24 മണിക്കൂറുണ്ട് അല്ലേ? അപ്പൊ ഇന്ന് ചെയ്യാൻ പറ്റുന്ന എത്ര കാര്യങ്ങളുണ്ടാവും? ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് ഇതുകൂടെ ചെയ്ത് തീർത്തിട്ട് മരിച്ചാലും കുഴപ്പമില്ല എന്ന് തോന്നുമല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും പറയാം? എന്നാലും അങ്ങനെ വിശ്വസിക്കുമ്പോൾ എന്റെ ഫസ്റ്റ് പ്രയോറിറ്റി വീട്ടുകാർ തന്നെ. എങ്ങനെയാലും വീട്ടുകാർ നിങ്ങളുടെ കൂടെ ഉണ്ട്, വീട്ടുകാരെല്ലാം നിങ്ങളുടെ കൂടെ തന്നെയുണ്ട് അല്ലെ? ഞാൻ പോയി കഴിഞ്ഞാൽ വീട്ടുകാരില്ലല്ലോ. കുറച്ച് കാശെങ്കിലും ഉണ്ടാക്കാം, വീട്ടുകാർ കൂടും. ഒരു ദിവസം കൊണ്ട്? ഒരു ദിവസം കൊണ്ട് എനിക്ക് എത്ര എത്ര രൂപ മാക്സിമം ഉണ്ടാക്കാൻ പറ്റുമോ? ആ സമയത്ത് എന്തൊക്കെയായിരിക്കും ചെയ്യാൻ ചാൻസ് ഉള്ളത്? മാക്സിമം ഒരു ദിവസം കൊണ്ട് അവർക്ക് ലൈഫ് ലോങ് ജീവിക്കാനുള്ള കാശ് ഒരു ദിവസം കൊണ്ട് എന്തായാലും ചെയ്യാൻ പറ്റുമോ? ആ രീതിയിൽ ചിന്തിക്കുമ്പോ വേറെ എന്തെങ്കിലും ചെയ്യാനായിട്ട് തോന്നുന്നുണ്ടോ? കൊള്ളയടിച്ചിട്ട് മരിച്ചാലും കുഴപ്പമില്ലെന്നാണോ? ഓക്കെ, അപ്പൊ അടുത്ത ആള്? എനിക്ക് വീട്ടുകാരുടെ കൂടെ ഇരിക്കണം, പിന്നെ സ്നേഹിക്കുന്ന കൊച്ചിനൊന്ന് കാണണം, പിന്നെ പിന്നെ കുറച്ച് അനാഥമണ്ഡലത്തിൽ എന്തെങ്കിലും സഹായം കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത് കൊടുക്കണം, പിന്നെ പിന്നെ അടുത്ത ആള്? ഭാര്യയുടെ കഴുത്തെ കത്തി നോക്കൂല, കുറച്ച് പൈസ വരാൻ പറയും. ഭാര്യയുടെ അടുത്ത് പോലും ചെല്ലാൻ പറ്റത്തില്ല ഈ സാഹചര്യത്തിൽ. എന്തായാലും പോകാൻ പറ്റത്തില്ല.
ഏതായാലും ഒരു ദിവസം കൊണ്ട് ചാവുമല്ലേ. ആ ഒരു ദിവസം കൊണ്ട് ചാവു. എങ്ങനെയാണ് ടാസ്ക് എടുത്ത് പോകും? ഉറപ്പാണ് അംബാനിയുടെ അടുത്ത് പോകുന്നാണ് ആള് പറയുന്നത്. വേറെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? വേറെ വീട്ടുകാരുടെ കൂടെ എല്ലാരും ഒന്ന് കാണണം. വീട്ടുകാരെ ഓൾറെഡി നിങ്ങളുടെ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യും, അത്രയല്ലേ ഉള്ളൂ. അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യും, നമ്മളായിട്ട് വിഷയങ്ങളൊന്നും ഉണ്ടാക്കാണ്ട് വേറെ ആൻസർ ഉണ്ടോ? രണ്ടാമത് ആര് അതും നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൻസറാണ്. പിന്നെ എനിക്ക് എന്റെ ലൈസൻസ് നേരിട്ട് കാണുമോ? ലൈസൻസ്, ലൈസൻസ്, ഐ ഡി കാർഡ് ഇതൊന്നും ഞാൻ എടുത്തിട്ടില്ല. എനിക്കിത് മൊത്തം കാണണമെന്നാണ്. അത് പോസിബിൾ ആകുന്ന വഴിയാണോ എന്ന് സ്വയം ഒന്ന് ചിന്തിച്ചാൽ നല്ലതായിരിക്കും. അപ്പം നമുക്ക് എൻ്റെ ആൻസർ പറഞ്ഞ എല്ലാവർക്കും നന്ദി. ഓക്കെ ബൈ. ഓക്കെ. ഈ ആഴ്ചയിലെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, കൂടെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്രത്യേകം സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വരുമ്പം നിങ്ങൾക്ക് തീർച്ചയായും നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും സി യു, ബൈ ബൈ.